ഓരോ ഫേസിന് ഓരോരോ റെമഡീസ് ആയിരിക്കും, ഓരോരോ സൊല്യൂഷൻസ് ആയിരിക്കും. എന്നാലും പൊതുവെ ആക്നെസ് കുറയ്ക്കാനായിട്ട് എന്താ ചെയ്യാൻ പറ്റുക? ഫസ്റ്റ് തന്നെ നമ്മുടെ ഹോർമോണൽ ഇഷ്യൂ ആണോ എന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കണം. എന്നിട്ട് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വേണ്ട ഒരു ചേഞ്ച് വരുത്തിയാൽ മാത്രമേ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് ഗുണമുള്ളൂ. ഇപ്പൊ എക്സസൈസ് വേണമെങ്കിൽ എന്നൊരു ഓപ്ഷൻ ഇല്ല കേട്ടോ, എക്സസൈസ് ചെയ്യന്നെ വേണം. ഫുഡിൽ നമ്മൾ കൺട്രോൾ ചെയ്യണം. അതിനുശേഷം അതിൻ്റെ ഒപ്പം, ശേഷം അല്ല, അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ നല്ലൊരു സ്കിൻ കെയർ റുട്ടീൻ ഫോളോ ചെയ്യാം. നമ്മൾ സിറംസ് യൂസ് ചെയ്യുമ്പോൾ എനിക്ക് ഏറ്റവും എഫക്റ്റീവ് ആയിട്ട് തോന്നിയിട്ടുള്ളത് ഈ നിയാസിനമൈഡ് ആണ്. അതുപോലെ ഞാൻ മനസ്സിലാക്കിയ മറ്റൊരു കാര്യമാണ്, വൈറ്റമിൻ സി സിറം എല്ലാവർക്കും ചേരില്ല. അത് സത്യം, അത് ശരിയാ, എല്ലാവർക്കും പറ്റില്ല. പക്ഷെ ഹൈപ്പർ പിഗ്മെന്റേഷൻ ഉണ്ടെങ്കിൽ എനിക്കൊക്കെ അതാ കൂടുതൽ, ഡാർക്ക്നെസ് ഒക്കെ ഭയങ്കരമായിട്ട് ഉണ്ടെങ്കിലുണ്ടല്ലോ, അതാണ്. വൈറ്റമിൻ സി ആണ് ഏറ്റവും നന്നാവുക. അപ്പൊ നമുക്കൊന്ന് ഫിഗർ ഔട്ട് ചെയ്യണം. അപ്പൊ അതിന് നല്ലത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടിട്ടുണ്ടല്ലോ, നമുക്ക് എന്താ വേണ്ടതെന്ന് നമ്മൾ ഒന്ന് ഡോക്ടറെ സമീപിച്ച് ഡോക്ടറോട് ചോദിക്കുന്നതാണ് ബുദ്ധി. പക്ഷെ എന്നാലും നമുക്ക് ബേസിക് ആയിട്ട് ഫോളോ ചെയ്യാവുന്നത് മോയിസ്ചറൈസർ, സൺസ്ക്രീൻ, സിറം. രാത്രി ആണെങ്കിൽ സിറം, അതേപോലെ ഒരു നൈറ്റ് ക്രീം ഒക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ എന്തുകൊണ്ടും നല്ലതാണ്. പിന്നെ ആക്നെ ഉണ്ടെങ്കിൽ അധികം അതിനെ തൊട്ട് പിച്ചി മാന്തി നുള്ളി പെറുക്കി ഒന്നും ചെയ്യാതിരിക്കുക, വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യം. അത് ഇങ്ങനെ പിച്ചി പൊളിക്കുമ്പോ ഒരു സുഖമാണ്, പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ളൊരു വിഷമം ഭീകരായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്കിനി എന്താ വേണ്ടത്? നമുക്ക് ജസ്റ്റ് ലൈറ്റ് ആയിട്ട് വേണമെങ്കിൽ ഫസ്റ്റ് നമുക്ക് ഐബ്രോസ് എഴുതാം. ഐബ്രോസ് എഴുതണം എങ്ങനെയാണ് എനിക്ക് അറിയാനേ പാടില്ല. ചെറിയ ചെറിയ സ്ട്രോക്സ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോ ഉണ്ടല്ലോ, ഈ ഫ്രണ്ടിലത്തെ ഈ കുഞ്ഞു ഭാഗം ഉണ്ടല്ലോ, ഇവിടെ നിന്ന് വിട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ നല്ലത്. കാരണം അതല്ലെങ്കിൽ വല്ലാണ്ട് ഡാർക്കായി ഒരു ആഷസി ലുക്കായി മാറും. നമുക്ക് അത് ബ്രഷ് ചെയ്ത് ഇങ്ങനെ വെച്ച് ചെറിയ ചെറിയ സ്ട്രോക്സ് ആയിട്ട് ഇങ്ങനെ വരച്ചു കൊടുത്താൽ മതി. ഐബ്രോസിന്റെ ഡയറക്ഷൻ എങ്ങനെയാന്ന് നോക്കിയിട്ട് മേളിൽ നിന്നും താഴെ നിന്ന് ഇങ്ങനെ വരച്ചു കൊടുത്തിട്ട് അപ്പൊ ഒരു ഡാർക്ക്നെസ് ഉണ്ടാവും, നല്ല നാച്ചുറൽ ആയിരിക്കും. ഐബ്രോസ് നാച്ചുറൽ ലുക്ക് അല്ലെങ്കിൽ നല്ല മോശ കാണാനായിട്ട് മൊത്തത്തിൽ എന്തോ പോലെ ഉണ്ടാവും. അപ്പൊ നമുക്ക് ലിപ്പ് ആൻഡ് ചീറ്റിൻ്റെ ആയിട്ടുള്ളത് എടുക്കാം കേട്ടോ. ലിപ്സ്റ്റിക് തന്നെയല്ല, ലിപ്പ് ആൻഡ് ചീറ്റിൻ്റെ എടുക്കാം. ഞാൻ ആദ്യം ലിപ്സ്റ്റിക് തന്നെ ബ്ലഷ് ആയിട്ടൊക്കെ ഇടുമായിരുന്നു, പക്ഷെ എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞു അതല്ലെങ്കിൽ തന്നെ ഇപ്പൊ ഭയങ്കര പഠനങ്ങളുണ്ട്, ലിപ്സ്റ്റിക്കിൽ ലെഡ് ഉണ്ട്, അതിന് മുഖത്ത് വെച്ച് കഴിഞ്ഞാൽ അത് പ്രശ്നമാകും. എനിക്കും അറിയില്ല എന്നിട്ട് ഞാനത് വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുള്ളത്, പക്ഷെ ഈ അടുത്താണ് ഞാൻ മനസ്സിലാക്കി. സോറി. അപ്പൊ അതുകൊണ്ട് നമ്മള് ലിപ്സ്റ്റിക് ആയിട്ട് മാത്രം ഉപയോഗിക്കാം. ഇതിപ്പോ അങ്ങനെ പ്രത്യേകമായിട്ട് ഉള്ളതാണ് അതിന് വേണ്ടിയിട്ട്. അപ്പൊ നമുക്കിത് തന്നെ ഐഷാഡോ ആയിട്ടും ബ്ലഷ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. പിന്നെ ഡെയിലി ഒക്കെ ആവുമ്പോ മൂന്നും നാലും അഞ്ചും പ്രോഡക്റ്റിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ലിപ്സിന് മീതെ ഒരു പിങ്ക് ഷെയ്ഡ് ആയതുകൊണ്ട് കുഴപ്പമില്ല. ഇനി നമുക്കിത് ലൈറ്റ് ആയിട്ട് ബ്ലഷ് ആയിട്ട് ഇടാം കേട്ടോ, അധികം ഇല്ല. പിന്നെ ആക്നെ ഉള്ള കാരണം ഒരുപാട് നമ്മൾ അതിലേക്ക് പ്രോഡക്ട്സ് എടുക്കണ്ട, കൈകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ബ്ലെൻഡ് ചെയ്താൽ മതി. ഇനിയിപ്പോ ബ്രഷും മറ്റേ ഇതൊന്നും വേണമെന്നില്ല.